ഹിമാചൽ പ്രദേശിൽ മിന്നൽ പ്രളയത്തെ തുടർന്ന് സമ്മർ ഹില്ലിൽ ഉണ്ടായ മണ്ണിടിച്ചിലിൽ 21 പേർ മരിച്ചതായി സൂചന. 12 പേരുടെ മൃതദേഹം പുറത്തെടുത്തു. രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ആർ അച്യുതൻ ടെലിഫോണിൽ ചേരുന്നു ഡൽഹിയിൽ നിന്ന്. അച്യുതൻ പറയൂ, കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത് ഹിമാചൽ പ്രദേശിൽ നിന്ന്? തിങ്കളാഴ്ചയാണ് ഷിംലക്കടുത്തുള്ള ഈ സമ്മർ ഹില്ലിൽ ഒരു മണ്ണിടിച്ചിലുണ്ടാവുന്നത്. അന്ന് അവിടെ ഒരു ശിവക്ഷേത്രം പൂർണ്ണമായി തകരുന്ന സ്ഥിതി ഉണ്ടായി. ഈ തീ മണ്ണിടിച്ചിലിൽ കുടുങ്ങിക്കിടന്നവരെ രക്ഷിക്കാനുള്ള രക്ഷാപ്രവർത്തനം 2 ദിവസമായി തുടരുകയാണ്. അവിടെ നിന്നാണ് ഇപ്പോൾ 21 പേർ ഈ മണ്ണിടിച്ചിലിൽ മരിച്ചതായുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. 12 പേരുടെ മൃതദേഹം ഇപ്പോൾ പുറത്തെടുത്തിട്ടുണ്ട്. ദേശീയ ദുരന്ത നിവാരണ സേനയും അതുപോലെ തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ സേനയും സൈന്യവും ഏകീകരിച്ചുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. കൂടുതൽ പേർ ഇവിടെ കുടുങ്ങിക്കിടക്കുന്നതായുള്ള സൂചനകളുണ്ട്. ഒപ്പം തന്നെ മരണസംഖ്യ ഉയരുവാനുള്ള സാധ്യതയുണ്ടെന്നും ദേശീയ ദുരന്ത നിവാരണ സേന ഉദ്യോഗസ്ഥർ ഇവിടുന്ന് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ആശങ്കയിലാണ് ഹിമാചൽ പ്രദേശ് എന്ന് തന്നെ പറയാം. കാരണം പലയിടങ്ങളിലും ഈ മണ്ണിടിച്ചിൽ രൂക്ഷമായി തന്നെ തുടരുന്ന അവസ്ഥയാണ്. 5 ദിവസത്തേക്ക് മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും അറിയിച്ചിട്ടുള്ളത്. അതിനുവേണ്ട മുൻകരുതലുകൾ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുകയാണ്. താഴ്വാര പ്രദേശങ്ങളിൽ നിന്നും മലയോര പ്രദേശങ്ങളിൽ നിന്നെല്ലാം തന്നെ അപകട മേഖലകൾ, പൊതുവെ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള മേഖലകളിൽ നിന്നെല്ലാം ഈ ആളുകളെ മാറ്റി പാർപ്പിക്കുന്ന സ്ഥിതിയാണുള്ളത്. അവരെല്ലാം സുരക്ഷിത സ്ഥാനത്തേക്ക് ഇപ്പോൾ മാറ്റി പാർപ്പിക്കുകയാണ്. കാഞ്ചിയിൽ നിന്ന് 800 പേരെയാണ് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും അതീവ ജാഗ്രതയിലാണ് ഹിമാചൽ പ്രദേശും ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങളും ഇപ്പോൾ അതീവ ജാഗ്രതയിലാണ്. എസ് കെ ഓക്കെ. ഡൽഹിയിൽ നിന്നും ആർ അച്യുതനാണ് ടെലിഫോണിൽ ചേർന്നത്. വല്ലാത്ത ആശങ്കപ്പെടുന്ന സാഹചര്യമാണ് ഹിമാചലിലുള്ളത്.